നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇൻഡിബ്രോ ബ്രൗൺ എന്ന് പറയുന്ന കോഴികളെ നമ്മളെ എങ്ങനെ ലാഭകരമായിട്ട് വളർത്താം, ഇതാണ് ഇന്നത്തെ വിഷയം. കാരണം ഞാൻ ഇന്ന് രാവിലെ ഒരു സെയിൽ പോസ്റ്റ് ഇട്ടിരുന്നു ഇൻഡിബ്രോ ബ്രൗണിൻ്റേത്. അതിന് ഒരുപാട് ആളുകളുടെ ഒരു പ്രതികരണം എനിക്ക് വന്നിട്ടുണ്ട്. എങ്ങനെ വളർത്തും എന്ന് അവർക്ക് ഒരു ഐഡിയയും ഇല്ലാത്ത രീതിയിലുള്ള സംസാരങ്ങളാണ് അവരുടെ ഭാഗത്തു നിന്നെല്ലാം ഉണ്ടായത്. അതിൻ്റെ ഫലമായിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുവാൻ ആഗ്രഹിച്ചതും ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇൻഡിബ്രോ ബ്രൗൺ എന്ന് പറയുന്ന കോഴികളെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ളൊരു കാഴ്ചപ്പാടും അതിന് പരിചരണ രീതികളും ഒക്കെ ചെറിയ സമയത്തുള്ളിൽ ഞാൻ വിവരിച്ച് പോകും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാൻ കഴിയും. എല്ലാവരും കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് കൂടി ചെയ്തിട്ട് പോവുക. നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. ഇൻഡിബ്രോ ബ്രൗൺ എന്ന് പറയുന്ന കോഴികൾ ഹൈബ്രിഡ് കോഴികളാണ്. അത് ഏകദേശം നമുക്കൊരു 310 മുട്ട വരെ ലഭിക്കുന്ന ഹൈബ്രിഡ് ഗണത്തിൽപ്പെടുന്ന കോഴികൾ തന്നെയാണ് ഈ ഇൻഡിബ്രോ ബ്രൗൺ. അതായത് നമ്മൾ VV380 പോലെ തന്നെ നമുക്ക് വളർത്താൻ കഴിയുന്ന ബ്രീഡാണ്. പക്ഷേ ഇൻഡിബ്രോ ബ്രൗണിന് ഒരു രണ്ട് മൂന്ന് അഡ്വാൻറ്റേജുകളുള്ളത് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് കൺക്ലൂഡ് ചെയ്ത് ഞാൻ പറയാം. അതിന് നമുക്ക് പ്രൊഡക്ഷൻ ലെവൽ, നമുക്ക് VV380യുടെ ഒരു പ്രൊഡക്ഷൻ ലെവൽ എന്ന് പറഞ്ഞാൽ 290-300 ഇതിൻ്റെ ഒരു പ്രൊഡക്ഷൻ ലെവൽ 290-310. അത് എങ്ങനെയാണ് ഈ 310 കിട്ടുക? അവിടെയാണ് എല്ലാവരുടെയും ഒരു സംശയം. നമുക്കൊരു 310 പറഞ്ഞിട്ട് നിങ്ങളെന്താണ് 290 പറയുന്നതെന്ന് ചോദിക്കുന്നവരുണ്ട്. അതിനുള്ള മറുപടി എന്ന് പറയുന്നത്, അത് ഓരോ കാലാവസ്ഥാ വ്യതിയാനത്തിന്, ഹൈദരാബാദ് കേന്ദ്രീകരിച്ചുള്ള ഒരു കമ്പനിയാണ് ഇതിൻ്റെ ഗവേഷണങ്ങളും ഇതിനെ ഡെവലപ്പ് ചെയ്തതും ഒക്കെ. ഇന്തോനേഷ്യൻ ബ്രീഡാണ്, ഇന്ത്യയിൽ തന്നെ ഡെവലപ്പ് ചെയ്ത് ഹൈദരാബാദ് കേന്ദ്രീകരിച്ചുള്ള ഒരു കമ്പനിയാണ്. അവിടുത്തെ കാലാവസ്ഥയും അവിടുത്തെ ഉത്തരേന്ത്യയിലെ കാലാവസ്ഥയും ഒക്കെ വെച്ചിട്ട് അതിന് കണക്കാക്കിയിരിക്കുന്ന ഒരു പ്രൊഡക്ഷൻ ലെവലാണ് 310 എന്ന് പറയുന്നത്. പക്ഷേ അത് കേരളത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ കാലാവസ്ഥകൾ വളരെ വ്യത്യസ്തമാണ്. നമുക്ക് ചൂട്, തണുപ്പ്, അതുപോലെ തന്നെ മഞ്ഞ് സീസൺ തുടങ്ങിയവ എല്ലാം വ്യത്യസ്തമായ കാലയളവിൽ വരുന്നു. അതുപോലെ തന്നെ നമുക്ക് പല രീതിയിലുള്ള കാലാവസ്ഥ വ്യതിയാനങ്ങൾ പല സമയങ്ങളിലും ഉണ്ടാകാറുണ്ട്. ഈ ഒരു കാലാവസ്ഥാ വ്യതിയാനവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് നോക്കുമ്പോൾ കേരളത്തിൽ അതിന് 290 മുട്ട എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ. 300-310 കിട്ടിയാൽ വളരെ ഭാഗ്യമാണ്. അങ്ങനെ കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ 310 ഒരിക്കലും ഉറപ്പിച്ച് പറയാത്തതും 290 നമ്മൾ ഉറച്ചു നിൽക്കുന്നതും. അത് ഒരു വസ്തുതയാണ്. നമുക്കിങ്ങനെ കോഴികളെ നമുക്ക് എങ്ങനെയാണ് ലാഭകരമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുക, തീറ്റച്ചെലവ് എങ്ങനെയാണ് കുറയ്ക്കാൻ കഴിയുക എന്നൊരു ചോദ്യം വന്നിരുന്നു. നമുക്കതിന് പറയാൻ കഴിയുന്നത്, നമുക്കെപ്പോഴും ഒരു ഹൈബ്രിഡ് കോഴികളെ സംബന്ധിച്ച് നമ്മുടെ ഒരു കാൽക്കുലേഷൻ എന്ന് പറയുന്നത്, അതിന് 100 ഗ്രാം തീറ്റ, 100 കോഴികളെ വളർത്തുമ്പോൾ 120 ഗ്രാം തീറ്റ, 12 കിലോ തീറ്റ ഒരു ദിവസം വേണം എന്നതാണ് അതിൻ്റെ ഒരു കണക്ക്. നമുക്ക് 80 മുട്ട കിട്ടിയാലും 70 മുട്ട കിട്ടിയാലും 60 മുട്ട കിട്ടിയാലും 90 മുട്ട കിട്ടിയാലും ഒക്കെ നമ്മൾ ഈ തീറ്റ കൊടുത്തേ പറ്റൂ. അതിന് ഈ ഒരു 120 ഗ്രാം എന്ന് പറയും, ഞാൻ ഇന്നലെ ചെയ്ത വീഡിയോ പോലെ കറക്റ്റായിട്ട് എൻ്റെ ഉള്ളിൽ ചെല്ലുന്നുണ്ടോ എന്നുകൂടി നോക്കണം. അങ്ങനെ നമ്മളൊരു ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് നമുക്ക് 130 ഗ്രാം ചിലപ്പോൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ നമ്മൾ ഇത്രയും തീറ്റ കൊടുത്ത് വളർത്തുന്ന ഈ കോഴികൾക്ക് നമുക്ക് എങ്ങനെ പോയാലും ഒരു 3.5 രൂപ ഒരു കോഴിക്ക് ഒരു ദിവസം പെർ ഡേ ചിലവ് വരും. പക്ഷേ ഈ കോഴികളെ സംബന്ധിച്ച് നമ്മൾ ഗ്രോവർ സ്റ്റേജ് വരെ ഏതായാലും ഗ്രോവർ തന്നെ നമ്മൾ കണ്ടിന്യൂ ചെയ്യണം. അങ്ങനെ അതായത് നമ്മളൊരു 4-4.5 മാസം വരെ നമ്മൾ ഇതിനെ തീർച്ചയായിട്ടും ഇതിൻ്റെ ഗ്രോവർ സ്റ്റേജാണ്. ആ ഗ്രോവർ സ്റ്റേജിൽ നമ്മൾ ശരിയായിട്ടുള്ള രീതിയിൽ ആ ഗ്രോവർ തന്നെ കണ്ടിന്യൂ ചെയ്തതിന് ശേഷം നമ്മൾ ഗ്രോവറിൽ നിന്ന് മുട്ട ഇട്ട് തുടങ്ങി കഴിയുമ്പോൾ ഗ്രോവറിൽ നിന്ന് ലെയർ മാഷിലേക്ക് നമ്മൾ മാറും. ഈ ലെയർ മാഷിലേക്ക് നമ്മൾ മാറുന്ന സമയത്താണ് നമ്മൾ യഥാർത്ഥത്തിൽ നമ്മൾ സ്വന്തമായിട്ടുള്ള ഫോർമുലേഷനിലുള്ള തീറ്റകൾ നമുക്ക് നൽകേണ്ടത്. അതായത് നമ്മൾ 12 കിലോ തീറ്റ നമ്മൾ 100 കോഴികൾക്ക് ഒരു ദിവസം കൊടുക്കുന്നത് നമ്മൾ 6 കിലോ ലെയർ മാഷായിട്ട് ചുരുക്കിക്കൊണ്ട് ബാക്കി മുളപ്പിച്ച ഗോതമ്പ്, പിണ്ണാക്ക്, അതുപോലെ തന്നെ തവിട് തുടങ്ങിയ മിശ്രിതങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ചർച്ച ചെയ്യുന്ന ആ ഒരു ഫീഡിൻ്റെ ഫോർമുലേഷനിലുള്ള തീറ്റകൾ തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു കോഴിക്ക് കൊടുക്കാം. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു ഉണ്ടാകുന്നൊരു വിഷയമുണ്ട്. ഇതിൻ്റെ മൂലകങ്ങളുടെ ഒരു കുറവ് പരിഹരിക്കാൻ നമ്മൾ എന്താണ് ചെയ്യുക? നമുക്ക് കാൽസ്യത്തിൻ്റെ കുറവുണ്ടാവാം, അല്ലെങ്കിൽ മറ്റ് പ്രോട്ടീനുകളുടെ കുറവുണ്ടാവാം. ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കർത്തവ്യം, ഇതിൻ്റെ മിഡിലിൽ നമ്മൾ രാവിലെയും വൈകിട്ടുമായിട്ട് തീറ്റ ക്രമപ്പെടുത്തുക. നമ്മൾ ഉണ്ടാക്കുന്ന തീറ്റ നമ്മൾ ഒരു ദിവസം പൂർണ്ണമായിട്ടും ഒരു ദിവസത്തേക്കുള്ള തീറ്റ ഉണ്ടാക്കി വെക്കണം. 12 കിലോ തീറ്റയും നമ്മൾ രാവിലെ തന്നെ ഉണ്ടാക്കി വെക്കണം. അതിനുശേഷം നമ്മൾ 6 കിലോ രാവിലെ വിട്ടു കൊടുക്കുക, വൈകിട്ട് 6 കിലോ വിട്ടു കൊടുക്കുക. ഇതിൻ്റെ ഉച്ച സമയത്ത് നമുക്കൊരു ഗ്യാപ്പ് കിട്ടും. ഈ ഗ്യാപ്പ് സമയത്ത് നമുക്ക് ചെറിയ ചെറിയ പുല്ലുകൾ, അതുപോലെ തന്നെ ചില നമ്മൾ ലാർവ ഉണ്ടെങ്കിൽ ലാർവ ഉണ്ടാക്കി കൊടുക്കാം. അതുപോലെയുള്ള സാധനങ്ങൾ നമുക്ക് ഈ കോഴികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ വളരെയധികം ആ ഒരു പ്രശ്നത്തിന് പരിഹാരമാകും. അതുപോലെ നാടൻ പച്ചിലകൾ അതൊക്കെ നമുക്ക് ഈ കോഴികൾക്ക് കൊടുക്കാം. അതുപോലെ പിണ്ടി, വാഴപ്പിണ്ടി, അതുപോലെ വാഴയുടെ കൂമ്പ്, ഇതൊക്കെ നമുക്ക് നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് കോഴികൾക്ക് കൊടുത്താൽ വളരെയധികം നല്ല എഫക്റ്റീവായിട്ടുള്ള നല്ല ആരോഗ്യകരമായിട്ട് കോഴികൾ ഇരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ കോഴികൾക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള മുട്ട ലഭിക്കുകയും ചെയ്യും. ഇതൊക്കെയാണ് ഈ ഇൻഡിബ്രോ ബ്രൗണിൻ്റെ ഒരു തീറ്റയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ള ഒരു മെസ്സേജ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ തീറ്റ കൊടുക്കുമ്പോൾ നമുക്ക് സാധാരണഗതിയിൽ 3.5 രൂപ തീറ്റ ചെലവിന് സാധാരണഗതിയിൽ നമുക്ക് 3.5 രൂപ ഒരു കോഴിക്ക് തീറ്റ ചിലവ് ആകുമെങ്കിൽ ഈ ഇൻഡിബ്രോ ബ്രൗൺ കോഴികൾക്ക് നമുക്ക് ഏകദേശം ഒരു 2 രൂപ 2.5 രൂപയ്ക്കകത്ത് നമുക്ക് തീർച്ചയായിട്ടും ചിലവുകൾ നിർത്താൻ കഴിയും. നമുക്ക് എങ്ങനെ പോലും 2 രൂപ നമുക്ക് 2 രൂപയ്ക്ക് നമുക്ക് ചിലവ് നിർത്താൻ കഴിയും.
ഈ മുട്ടകളാകട്ടെ നമുക്ക് 65 ഗ്രാം വലിപ്പമുള്ള മുട്ടകൾ തന്നെയാണ് കോഴികൾക്ക്. മുട്ടയുടെ വലിപ്പം ഒരു കാരണവശാലും കുറയില്ല. അതുപോലെ തന്നെ മുട്ടകൾക്ക് നമുക്ക് എങ്ങനെ പോയാലും ഹോൾസെയിൽ പ്രൈസ് ഇപ്പോൾ 6 രൂപ നമുക്ക് വിലയുണ്ട്. ഈ ഹോൾസെയിൽ പ്രൈസ് നമുക്ക് തീർച്ചയായിട്ടും ലഭിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ചെറിയ മഴയുണ്ട് വീഡിയോ എടുക്കുമ്പോൾ, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അത് നിങ്ങൾ ദയവായിട്ട് ക്ഷമിക്കാൻ. ഞാൻ ഫാമിനുള്ളിൽ നിന്നാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് അത് കണക്കാക്കിയെടുക്കാം. അങ്ങനെ നമുക്ക് നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും. മറ്റൊന്ന്, നമുക്ക് ഈ പറയുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇതിൻ്റെ രോഗപ്രതിരോധ ശേഷിയാണ്. നമുക്ക് BB380 എന്ന് പറയുന്ന കോഴികളെ അപേക്ഷിച്ച് ഈ കോഴികൾക്ക് വളരെയധികം രോഗപ്രതിരോധ ശേഷി ഉണ്ട് എന്ന് നമ്മൾ അവകാശപ്പെടുന്നുണ്ട്. അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? BB380 ആണെങ്കിലും ഏത് കോഴികളാണെങ്കിലും വാക്സിനേറ്റഡ് ആണെങ്കിൽ ഒരു പരിധി വരെ അതിന് പരമാവധി രോഗപ്രതിരോധ ശേഷി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൂടാതെ ഈ കോഴികൾക്ക് നമ്മൾ BB380യെ സംബന്ധിച്ച് നമുക്ക് നല്ല ചൂടുള്ള സമയങ്ങളിൽ, നല്ല തണുപ്പുള്ള സമയങ്ങളിലൊക്കെ ഇതിന് വളരെയധികം മോർട്ടാലിറ്റി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ മോർട്ടാലിറ്റി ഉണ്ടാകുന്നത് നല്ല കാറ്റാണ്. ഈ മോർട്ടാലിറ്റി ഉണ്ടാകുന്ന സമയങ്ങൾ ഇതൊക്കെയാണ്. പക്ഷേ ഈ ഒരു നല്ല ചൂടിനെയും നല്ല തണുപ്പിനെയും ഒക്കെ ഈ കോഴി വളരെ വിദഗ്ധമായിട്ട് പ്രതിരോധിക്കും. നല്ല രീതിയിലുള്ള ഒരു റെസ്പോൺസ് അതിൻ്റെ ബോഡിയിൽ നിന്നുണ്ടാകാൻ കഴിയുന്ന നല്ല ഇനം കോഴികൾ തന്നെയാണ് ഇൻഡിബ്രോ ബ്രൗൺ. ചെറിയ രീതിയിലുള്ള അസുഖങ്ങളൊക്കെ കോഴികൾക്ക് വരാം. സാധാരണഗതിയിൽ നമുക്കുണ്ടാകുന്ന ഈ എല്ലാ അസുഖങ്ങളും വരാതിരിക്കത്തൊന്നുമില്ല. കോഴികൾക്ക് നമ്മുടെ നോട്ടപ്പശ കൊണ്ട് തീർച്ചയായിട്ടും അസുഖങ്ങൾ വരാം. ചെറിയ അസുഖങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിനൊക്കെ നമുക്ക് നാടൻ രീതിയിലുള്ള മരുന്ന് പ്രയോഗങ്ങൾ നടത്താം, അല്ലെങ്കിൽ ആൻറ്റിബയോട്ടിക്കുകൾ കൊടുക്കാം. അതേതാണോ നിങ്ങൾക്ക് സൗകര്യം ആ രീതിയിൽ നിങ്ങൾക്ക് ഇതിനെ വളർത്താവുന്നതാണ്. അപ്പോൾ ഇതാണ് ഇൻഡിബ്രോ ബ്രൗണിൻ്റെ യഥാർത്ഥ ശരിയായിട്ടുള്ള ഒരു പരിചരണ രീതികളും വളർത്തൽ രീതികളും. അപ്പോൾ പിന്നെ മറ്റൊന്ന് കാര്യം, ഈ വളർത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട പൊതുവായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ ഹൈബ്രിഡ് കോഴികളെ വളർത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട പൊതുവായിട്ടുള്ള കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, അതിന് കറക്റ്റായിട്ടുള്ള ടൈം ടേബിളിൽ അതിന് ഫുഡ് കൊടുക്കുക, വെള്ളം കൃത്യമായ രീതിയിൽ നല്ല രീതിയിൽ വെള്ളം എപ്പോഴും ലഭ്യമാക്കുക, നല്ല കോളിഫോം ബാക്ടീരിയ ഫ്രീ ആയിട്ടുള്ള വെള്ളം നമ്മൾ എപ്പോഴും ലഭ്യമാക്കുക. അതുപോലെ തന്നെ അതിന് ഏറ്റവും രാത്രി 10:30 വരെ നമ്മൾ ലൈറ്റ് ഇട്ട് കൊടുക്കുക. തീർച്ചയായിട്ടും അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്റ്റാണ്. തീർച്ചയായിട്ടും അതിന് 10:30 വരെ ലൈറ്റ് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ എല്ലാ 6 മാസവും നമ്മൾ ഈ കോഴികളെ ഒന്ന് വിരയിളക്കുക. നാടൻ രീതിയിലുള്ള ഭക്ഷണം കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഈ കോഴികൾക്ക് എല്ലാ 6 മാസവും തീർച്ചയായിട്ടും വിരയിളക്കുക. അങ്ങനെ ഇതിൻ്റെ വെയിറ്റ് പരിപൂർണമായിട്ടും നിങ്ങൾ ഒരു 1.5 കിലോയിൽ താഴെ, 800-നപ്പുറത്തേക്ക് പോകാതെ 1.5 കിലോയിൽ താഴെ ഇതിനെ ക്രമപ്പെടുത്തി അതിൻ്റെ വെയിറ്റ് കൂടാതെ, ഒരു തൂക്കം ഒരിക്കലും കൂട്ടാത്ത രീതിയിൽ അതിനെ പരിചരിച്ച് നിങ്ങൾക്ക് ഈ നല്ല രീതിയിലുള്ള ഒരു പ്രൊഡക്ഷൻ ഒരു 2 മാസം അല്ലെങ്കിൽ 18 മാസമെങ്കിലും കറക്റ്റായിട്ടുള്ള ഒരു പ്രൊഡക്ഷൻ ലെവൽ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ വെയിറ്റ് പരമാവധി ക്രമപ്പെടുത്തി നിങ്ങൾ വളർത്താൻ ശ്രമിക്കുക. അല്ലാതെ കാണുന്നതെല്ലാം കൊണ്ട് കൊടുത്ത് അതിൻ്റെ തടി വെക്കട്ടെ, തൂക്കം വെക്കട്ടെ എന്ന് കരുതി ഒരു കാരണവശാലും തൂക്കം വെപ്പിക്കാൻ പാടില്ല. അതിനൊരു 1.800-ൽ കൂടുതൽ ഒരു കാരണവശാലും അതിന് തൂക്കം വെപ്പിക്കാൻ പാടില്ല. നമ്മൾ തരുന്ന കോഴികളെ എല്ലാം അതിൻ്റെ ക്രമമായിട്ടുള്ള ഒരു രീതിയിലുള്ള വെയിറ്റാണ് അതിനുള്ളത്. അതിനപ്പുറത്തേക്ക് നമ്മൾ മുട്ടയിടുന്ന സമയത്ത് ഒരു കോഴിക്ക് വേണ്ട തൂക്കം എന്ന് പറയുന്നത് 1.200, 1.300-നടുത്ത് മാത്രമേ ആകാവൂ. അതിനപ്പുറത്തേക്ക് ഒരു കാരണവശാലും ആ കോഴികളുടെ തൂക്കം പോകാൻ പാടില്ല. അങ്ങനെ വെയിറ്റ് ലോസ് ആയിട്ട് വളരെയധികം വെയിറ്റ് കുറഞ്ഞ നല്ല ഇനം ആരോഗ്യമുള്ള കോഴികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു 18 മാസം വരെ ഇതിന് പ്രൊഡക്ഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നല്ല ഇനം കോഴികൾ തന്നെയാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാനുമായിട്ട് ബന്ധപ്പെടാം. എൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു നല്ല ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.